പ്ലസ് വൺ പ്രവേശനത്തിന് മാർക്ക് കൂടി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കോഴിക്കോട് നന്മണ്ട സ്വദേശി ഷിജിൻ. ഷിജിൻ നൽകിയ ഹർജി പരിഗണിച്ച നേരത്തെ ഹൈക്കോടതി അനുകൂല വിധി നൽകിയെങ്കിലും ഇത്തവണത്തെ പ്രവേശനത്തിലും സർക്കാർ ഇത് പരിഗണിച്ചില്ല. ഇതോടെയാണ് ഷിജിൻ വീണ്ടും നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. SLC പരീക്ഷയുടെ മാർക്ക് പ്രവേശനത്തിന് പരിഗണിക്കാത്തതിനെ തുടർന്ന് ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഓരോ ദിവസവും നമ്മൾ റിപ്പോർട്ട് ചെയ്തു വരികയാണ്. പ്രത്യേകിച്ച് സീറ്റുകൾ കുറഞ്ഞ മലബാർ മേഖലയിലും മറ്റുമൊക്കെ നല്ല മികച്ച ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടികൾക്ക് പോലും പുറത്ത് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ മാർക്ക് കൂടി പരിഗണിക്കണം പ്രവേശനത്തിന് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി നേടിയെടുക്കുകയും ചെയ്ത രക്ഷിതാവ് KK ഷിജിൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം ഹർജിയുമായി കോടതി സമീപിച്ചത്? കുറച്ച് മുന്നേ തന്നെ, അതായത് മോള് പഠിക്കുന്ന സമയത്ത് തന്നെ അവൾക്ക് നല്ല മാർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ സമയത്ത് മാർക്ക് മാത്രം പരിഗണിച്ചാൽ മാത്രമാണ് കുട്ടികൾക്ക് അഡ്മിഷന് അത് ഗുണപ്രദമാകുന്നുള്ളതുകൊണ്ട് ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ തുടരുന്നത് അത് നിർബന്ധമായിട്ടും മാറണം എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഞാൻ ആദ്യം ഗവൺമെൻറ് അല്ലെങ്കിൽ അതോറിറ്റികൾക്ക് പരാതി കൊടുത്തതും പിന്നെ അത് വ്യക്തമായ ഉത്തരം കിട്ടാത്തത് കൊണ്ട് കോടതിയെ സമീപിക്കാനുണ്ടായിട്ടുള്ള കാരണം. ഈ മാർക്ക് വരാത്തത് കൊണ്ട് ഏകദേശം ഒരു 60 മാർക്കിൻ്റെ വരെ ഡിഫറൻസ് വരെയല്ലോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്? കുട്ടികൾ 10 പരീക്ഷയാണ് എഴുതുന്നത്. 10 പരീക്ഷയിൽ 3 പരീക്ഷയിൽ 100 മാർക്ക് ഉള്ളതും ബാക്കി 7 വിഷയങ്ങൾ 50 മാർക്കുള്ളതാണ്. അപ്പോൾ ഈ 10 വിഷയങ്ങളിൽ 300 മാർക്ക് ഈ 3 വിഷയങ്ങളിലായിരിക്കും കിട്ടുക. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം 100% മാർക്ക് കിട്ടിയ കുട്ടിയും അതല്ലെങ്കിൽ 90% മാർക്ക് കിട്ടിയ കുട്ടിയാണെങ്കിൽ ഏകദേശം 30 മാർക്കിൻ്റെ വ്യത്യാസം വരും. ഇതേപോലെ 350 മാർക്ക് ബാക്കി 7 വിഷയങ്ങൾ എന്ന് പറയുമ്പം 35 മാർക്ക്, മൊത്തം 65 മാർക്കായിരിക്കും ഉണ്ടാവുക 90% നമ്മൾ കമ്പയർ ചെയ്യുമ്പം. അപ്പോൾ അതിൽ ഒരു മാർക്ക് എന്നതുപോലും വളരെ വളരെ പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കാര്യമായിട്ട് വിഷയങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങളൊരു നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഇപ്പോൾ പുതിയ അഡ്മിഷൻ കാര്യങ്ങൾ നോക്കുമ്പോൾ നിരവധി ആൾക്ക് 10,000 വിദ്യാർത്ഥികൾ ഇത് കാരണം ബുദ്ധിമുട്ടുന്ന മനസ്സിലാവുന്നുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. ശരിക്കും ഇതിന് കാരണം അഡ്മിഷൻ എന്താ പറയുക, അഡ്മിഷൻ പ്രൊസീജിയറിൽ അല്ലെങ്കിൽ അതിൻ്റെ സിസ്റ്റത്തിലുള്ള വിഷയമാണ് അതിന് കാരണമായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് റിസൾട്ടിലുള്ള അപാകതയാണ് അല്ലെങ്കിൽ പബ്ലിക്കേഷൻ ഓഫ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ മാർക്കും കൂടി ഇതിൽ പരിഗണിച്ചാൽ മാത്രമേ ഇനി ആ മാർക്ക് വേണം എന്തിൽ പരിഗണിക്കുക, അഡ്മിഷനിലേക്ക് പരിഗണിക്കാൻ. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടാകുന്ന നേരത്തെ ആളുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് കോടതിയെ സമീപിച്ചും അനുകൂലമായിട്ടൊരു വിധി നേടിയതും. എന്നിട്ട് പോലും അത് ഗവൺമെൻറ് വളരെ തൃണവൽഗണിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ഒരു അപാകതയാണ്. ഇപ്പോൾ കോടതി വിധി വന്നു, ശരിക്കും അനുകൂലമായ വിധി തന്നെ വന്നു, പക്ഷേ സർക്കാർ പെട്ടെന്ന് നടപ്പാക്കേണ്ടതില്ല എന്ന രീതിയിൽ ഇത്തവണയും നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇനി എങ്ങനെ അതിനെ സമീപിക്കുന്നത്? നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോടതി വന്നു, അത് പരിഗണിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് കൂടെ അവസാന ഒരു സെൻറ്റൻസായിട്ട് പറഞ്ഞിരുന്നു ഈ വർഷത്തിലുള്ള റിസൾട്ടിനെ ഇത് ബാധിക്കാൻ പാടില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടാമത്തെ പാർട്ട് മാത്രമാണ് ഗവൺമെൻറ് അല്ലെങ്കിൽ അധികാരികൾ എടുത്തിട്ടുള്ളത്. അതിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളാണ് ഇപ്പം നമ്മൾ 100% കണ്ടുകൊണ്ടിരിക്കുന്നതും. ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വീണ്ടും നിയമ നടപടി പോകുന്നുണ്ടോ? തീർച്ചയായിട്ടും, കാരണം കോടതി അലക്ഷ്യം ആണിത്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ലീഗലി നോട്ടീസ് അയക്കുകയാണ്. തീർച്ചയായും ഇപ്പോൾ നിരവധി 100 10,000 വിദ്യാർത്ഥികൾ അവരുടെ പ്രവേശനം സംബന്ധിച്ച് അവർക്ക് പ്രശ്നമാകുന്ന ഒരു കാര്യമാണ് ഈ മാർക്ക് പരിഗണിക്കാതിരിക്കുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി അനുകൂലമായൊരു വിധി ഉണ്ടായിട്ടും സർക്കാർ ഇടപെടാത്തതിനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് ഈ രക്ഷിതാവിൻ്റെ തീരുമാനം. ജെയ്സൽ ബാബു പുലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ 1, കോഴിക്കോട്.